ശബരിമല നട നാളെ തുറക്കാനിരിക്കെ പ്രതിഷേധം കടുപ്പിക്കാൻ വിവിധ സംഘടനകളും സുരക്ഷ ശക്തമാക്കാൻ പോലീസും തീരുമാനിച്ചു. കാര്യങ്ങൾ കൈവിട്ടുപോകരുതെന്നാണ് സർക്കാർ ദേവസ്വം ബോർഡിനും പോലീസിനും നൽകിയിരിക്കുന്ന നിർദ്ദേശം. സുപ്രീംകോടതി വിധി പ്രകാരം നാളെ നട തുറക്കുമ്പോൾ യുവതികൾക്കും സന്നിധാനത്തെത്താം. പക്ഷേ യുവതികൾ എത്തുമോ, വന്നാൽ പ്രതിഷേധക്കാർ തടയുമോ എന്നതാണ് പ്രധാന ചർച്ച. നാളെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ളയുടെ നേതൃത്വത്തിൽ പത്തനംതിട്ടയിൽ വിശ്വാസി സംഗമം നടത്തും. ഹിന്ദു ഐക്യവേദി അടക്കമുള്ള സംഘടനകളുടെ കൂട്ടായ്മ, ശബരിമല കർമ്മസമിതി എരുമേലിയിലും നിലയ്ക്കലിലും രാവിലെ മുതൽ ഉപവസിക്കും. അയ്യപ്പ ധർമ്മസേന, പമ്പ, നിലയ്ക്കൽ, എരുമേലി എന്നിവിടങ്ങളിൽ നാളെ രാവിലെ 9 മുതൽ 125 മണിക്കൂർ പ്രതിരോധം തീർക്കും. അതേസമയം പമ്പ, നിലയ്ക്കൽ, എരുമേലി, സന്നിധാനമടക്കം എല്ലായിടത്തും കനത്ത സുരക്ഷ ഒരുക്കാനാണ് പോലീസിന്റെ നീക്കം. ഡിജിപി ഉന്നത ഉദ്യോഗസ്ഥരുമായി സ്ഥിതിഗതികൾ വിലയിരുത്തി. അഡീഷണൽ ഫോഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസ്ട്രിക്റ്റിൽ അവൈലബിൾ ആണ്. അടൂരിൽ നമുക്ക് കെ എ പി ബറ്റാലിയനിൽ നിന്ന് എടുക്കാൻ പറ്റും. നമുക്ക് സഫിഷ്യന്റ് ഫോഴ്സ് ഉണ്ട്. സന്നിധാനത്തില്ലെങ്കിലും പമ്പയിലും നിലയ്ക്കലിലും എരുമേലിയിലും വനിതാ പോലീസ് ഉണ്ടാകും. തുലാമാസ പൂജയ്ക്ക് യുവതികൾ കാര്യമായി എത്തില്ല എന്ന കണക്കുകൂട്ടലിലാണ് ബോർഡ്. പക്ഷേ യുവതികൾ കൂട്ടത്തോടെ വന്നാൽ എന്തു ചെയ്യുമെന്നതിൽ ദേവസ്വം ബോർഡിന് വ്യക്തതയില്ല. വിധി നടപ്പാക്കണമെന്ന് സർക്കാർ പറയുമ്പോഴും അനിഷ്ട സംഭവം ഉണ്ടായാൽ വൻ തിരിച്ചടി നേരിടുമെന്ന ആശങ്കയും ബാക്കിയാണ്. പത്തനംതിട്ടയിൽ നിന്നും കെ ജി കമലേശേഷി അറിഞ്ഞു.